ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ വാഹനം ഓതറൈസ്ഡ് അല്ലെങ്കിൽ അൺഓതറൈസ്ഡ് സെൻറ്ററുകളിൽ സർവീസിന് കൊടുക്കുമ്പോൾ താഴെ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കെയർ ചെയ്യുക. എൻജിൻ ഓയിൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ, ഫ്യൂവൽ ഫിൽറ്റർ, AC ഫിൽറ്റർ, സ്പാർക്ക് പ്ലഗ് ഇതൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡ്, ക്ലച്ച് ഫ്ലൂയിഡ് ഉണ്ടെങ്കിൽ അത്, കൂളൻ്റ് ഇതൊക്കെ ഒന്ന് റീഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് ഫോർ ലോങ് ലൈഫിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വഴിയിൽ ബ്രേക്ക് ഡൗൺ ആകുന്നത് ഒഴിവാക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കാലിപ്പർ, ലോവർ ആം, കാലിപ്പർ പിന്ന്, ബുഷുകൾ ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ ബ്രേക്ക് പാഡ് ഇതൊക്കെ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയാം. എല്ലാ 10,000 കിലോമീറ്ററിലാണിത് മിനിമം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അണ്ടർ ബോഡി വാഷ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. വാക്വം ക്ലീനർ ഉപയോഗിച്ചിട്ട് ഇൻറ്റീരിയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ OBD